ബൈബിൾ പറയുന്നു ന്യായപ്രമാണത്തിന്റെ ശാപത്തിന്റെ കീഴിൽ കിടന്നവരെ വീണ്ടെടുത്തത്. അപ്പോൾ ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ ദൈവം വീണ്ടെടുക്കുന്നു. ആ രക്തം കർത്താവ് ഒഴിച്ചത്, കർത്താവ് മരിച്ചു എന്ന അമ്മ ചൊരിയപ്പെട്ട രക്തത്തിന്റെ പ്രത്യേകത സകല മനുഷ്യവർഗത്തിന്റെയും പാപത്തെ ആ രക്തം മായ്ക്കുന്നതാണ്, ആ രക്തം നീതീകരിക്കുന്നതാണ്. ഇന്നെ കേൾക്കുന്ന ഏതെങ്കിലും വ്യക്തിത്വങ്ങൾ പാപത്തിന്റെ കഠിന നുഖത്തിനകത്ത് പെട്ടുകിടക്കുന്നുണ്ടെങ്കിൽ ഞാൻ സദ്വർത്തമാനം നിങ്ങളോട് പറയാം, അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നിന്നെ ശുദ്ധീകരിക്കുന്നതാണ്. നിന്റെ പാപപ്രവർത്തികൾ നിമിത്തം സമൂഹം നിന്നെ തള്ളിയോ, നാട്ടുകാർ നിന്നെ തള്ളിയോ, നീ അവഹേളിക്കപ്പെട്ടവനാണോ, നീ കൊലപാതകനാണോ, നീ മോഷ്ടാവാണോ, ഇന്ന് പകൽ നിന്നെ സ്വർഗം തള്ളുമില്ല. നാട്ടുകാർ നിന്നെ തള്ളും, വീട്ടുകാർ നിന്നെ തള്ളോ, എന്നാൽ സ്വർഗം പറയുന്നു അവന്റെ രക്തം നിന്നെ പരിപൂർണമായി നീതീകരിക്കുന്ന രക്തമാണ്, നിന്നെ ശുദ്ധീകരിക്കുന്ന രക്തമാണ്. ഒരൊറ്റ സെക്കൻഡ് നീ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ ആ രക്തത്തിന്റെ ശക്തി നിന്റെ സകല പാപത്തെ നീക്കി നിന്നെ ശുദ്ധീകരിച്ച് നിന്നെ നീതിമാനായി ആ രക്തം പ്രഖ്യാപിക്കുന്ന രക്തമാണ്. ഈ രക്തമെന്റെ കർത്താവ് ചൊരിഞ്ഞത് ക്രിസ്തു മരിച്ചു എന്നാണ്. യേശു ക്രിസ്തു രക്തം മറുവിലയായി കൊടുത്തു നമ്മെ വാങ്ങിയത് പിശാചിന്റെ കയ്യിൽ നിന്നല്ല. അങ്ങനെയൊക്കെ ആരൊക്കെ പഠിപ്പിക്കുന്നത് കേട്ടോ. രക്തം മറുവിലയായി കൊടുത്ത പിശാചിന് അല്ലെന്ന്. ദൈവത്തിന്റെ ന്യായപ്രമാണത്തിന്റെ ശാപത്തിന്റെ കീഴിലായിരുന്ന നമ്മെ വീണ്ടെടുക്കേണ്ടവന്, മനുഷ്യവർഗത്തെ വീണ്ടെടുക്കേണ്ടവന്, പ്രത്യേകിച്ച് ഇസ്രായേലിനെ വീണ്ടെടുക്കേണ്ടവന് ആ രക്തം ചൊരിഞ്ഞത് കൃപാസനത്തിന്റെ മുകളിലാണ്, പിശാചിന്റെ കയ്യിലല്ല. പ്രൈസ് ദി ലോർഡ്. ശ്രമിക്കൂ, രക്തം കർത്താവ് ഒഴിച്ചത് മരിച്ചു എന്ന്. നോക്കൂ, പൗലോസ് പറയുന്നു ഇനി ജീവിക്കുന്ന ഞാനല്ല, ക്രിസ്തു അത്ര എന്നിൽ ജീവിക്കുന്നത്. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. എഫെസ്യർ പദമുണ്ട്, ഞാൻ ക്രിസ്തുവിനോടുകൂടെ മരിച്ചു, ക്രിസ്തുവിനോടുകൂടെ അടക്കപ്പെട്ടു. റോമാലേഖനത്തിൽ പൗലോസ് പറയുന്നു ഞാൻ അവനോടുകൂടെ ജീവിപ്പിക്കപ്പെട്ടു. അപ്പോൾ പൗലോസ് പറയുന്നു സുവിശേഷത്തിന് എതിരായി ജീവിച്ച പൗലോസ്, സുവിശേഷത്തെ മുടിക്കാൻ നടന്ന പൗലോസ്, 2000 വർഷം മുമ്പ് കർത്താവ് മരിച്ചപ്പോൾ കൂടെ മരിച്ചെന്ന്, അവന്റെ കൂടെ അവൻ അടക്കപ്പെട്ടെന്ന്, അവന്റെ കൂടെ അവൻ ജീവിച്ചെന്ന്. Praise the Lord. അപ്പോൾ എങ്ങനെയാണ് നടന്നത്? പുതിയ ഉടമ്പടിയിൽ കർത്താവ് നമ്മെ എല്ലാം അവനിലേക്കാക്കുകയും അവനെ നമ്മിലേക്ക് പകരുകയും ചെയ്യുക. ആ ഉടമ്പടിയുടെ വെളിപ്പാടാണ് പൗലോസിനെ കൊണ്ടത് പറയിപ്പിച്ചത്. എന്നെ കേൾക്കുന്ന സഹോദരന്മാരെ, നിങ്ങൾ എത്ര അധാർമികളാണെങ്കിലും, നിങ്ങൾ എത്ര കടുത്ത ഭാവികളാണെങ്കിലും, നിങ്ങളുടെ ജീവിതത്തിൽ എത്ര കഠോരമായ പ്രശ്നത്തിന്റെ അടിവിലൂടെ നിങ്ങൾ മടന്നു പോവുകയാണെങ്കിലും, ആ ഉടമ്പടിയുടെ രാത്രി നിങ്ങളെ ദൈവം ക്രിസ്തുവിന്റെ അകത്താക്കിയവനായി സ്തോത്രം ചെയ്യുകയാണ്. അപ്പോസ്തലരുടെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ 25-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്, നിങ്ങൾ പ്രവാചകന്മാരുടെയും അബ്രഹാമിനോട് ചെയ്ത ഉടമ്പടിയുടെയും മക്കളാണ്. യേശുക്രിസ്തു വിശ്വസിക്കുന്ന പ്രത്യേകത, നിങ്ങൾ അബ്രഹാമ്യ ഉടമ്പടിയുടെ മക്കളാണ്. Praise the Lord. അബ്രഹാമിന്റെ ഉടമ്പടിയുടെ പ്രത്യേകത, ആ ഉടമ്പടി അനുസരിക്കുന്നവൻ അനുഗ്രഹം പ്രാപിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, നിന്റെ സന്തതി മുഖാന്തരം ലോകത്തുള്ള സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. കാരണം അബ്രഹാം ദൈവത്തെ അനുസരിച്ചവനാണ്, അബ്രഹാം ദൈവത്തെ വിശ്വസിച്ച് അനുസരിച്ചവനാണ്. നിന്റെ സന്തതി മുഖാന്തരം ലോകത്തിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടുമെന്ന് ദൈവം അബ്രഹാമിനോട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിന്റെ സന്തതി പട്ടണങ്ങളെ അവകാശമാക്കും. അപ്പോസ്തലരുടെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ 25-ാം വാക്യത്തിൽ പറയുന്നു, ഭൂമിയിലെ സകല വംശങ്ങളും നിന്റെ സന്തതിയിൽ അനുഗ്രഹിക്കപ്പെടുമെന്ന് ദൈവം അബ്രഹാമിനോട് അരുളി. നിങ്ങളുടെ പിതാക്കന്മാരോട് ചെയ്ത നിയമത്തിന്റെയും പ്രവാചകന്മാരുടെയും മക്കൾ നിങ്ങൾ തന്നെ. അർത്ഥം നിന്റെ സന്തതി മുഖാന്തരം ലോകം മുഴുവൻ അനുഗ്രഹിക്കപ്പെടും എന്ന് ദൈവം പറഞ്ഞ സന്തതി നിങ്ങളാണെന്ന്. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാനാണെന്ന്, ഞാൻ മുഖാന്തരം ലോക ജാതികൾ മുഴുവൻ അനുഗ്രഹിക്കപ്പെടുമെന്ന് എന്റെ കർത്താവിന്റെ വചനം ശക്തിയോടെ പറയുന്നു. ഇന്ന് പകൽ അത് വിശ്വസിക്കാൻ നീ തയ്യാറാണെങ്കിൽ നിന്റെ മേൽ പിശാച് കെട്ടിവെച്ച സകല ശാപത്തിന്റെ കെട്ടും പൊട്ടി, നിന്റെ കുടുംബത്തിൽ, നിന്റെ തലമുറകളുടെ മേൽ, നിന്റെ ബിസിനസിന്റെ മേൽ, നിന്റെ സമസ്ത മേഖലയിലും പിശാച് ഒരുക്കി വെച്ച സകല കെട്ടും പൊട്ടി ഇന്ന് പകൽ നീ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനായി മാറാൻ പോവുകയാണ്. അത് മാത്രമല്ല, നീ ഒരു അനുഗ്രഹമായി മാറാൻ പോവുക. നിന്റെ കുടുംബങ്ങൾക്ക്, നിന്റെ കൂട്ടുകുടുംബങ്ങൾക്ക്, നിന്റെ പട്ടണത്തിന്, നിന്റെ ജില്ലയ്ക്ക്, നിന്റെ രാജ്യത്തിന്, ലോക രാജ്യങ്ങൾക്ക് നീ ഒരു അനുഗ്രഹമാണ്. ഇന്ന് പകൽ അത് കാണാൻ ദൈവത്തിന്റെ വചനത്തിന്റെ വെളിപ്പാട് അകത്തുയർന്നു വരുന്നവർക്കായി നമ്മയോട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഇവിടെ കർത്താവ് പറയുന്നു, നിങ്ങൾ ഈ ഉടമ്പടിയുടെ മക്കളാണ്, നിങ്ങൾ ഈ ഉടമ്പടിയുടെ മക്കളാണ്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, വളരെ സന്തോഷത്തോടെ എനിക്ക് നിങ്ങളോട് ദൂത് പറയാനുണ്ട്. ആ ദൂത് മറ്റൊന്നുമല്ല, നിങ്ങൾ രാജ്യങ്ങൾക്കൊരു അനുഗ്രഹമാണ്, നിങ്ങൾ പട്ടണങ്ങൾക്കൊരു അനുഗ്രഹമാണ്, നിങ്ങളുടെ കുടുംബം ഒരു അനുഗ്രഹിക്കപ്പെട്ട കുടുംബമാണ്. അതിന് നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ തയ്യാറാകുക. ആ യേശു ക്രിസ്തുവിൻ്റെ പാപങ്ങൾക്ക് പകരമായി കാൽവറിയിൽ അവൻ മരിച്ചടക്കപ്പെട്ടു, അവൻ ഉയർത്തെഴുന്നേറ്റു. ആ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട ക്രിസ്തു നീ വിശ്വസിച്ചാൽ അന്നു മുതൽ ക്രിസ്തുവും നീയും ഒന്നാണ്. അവൻ്റെ ജീവൻ
നിന്നിലേക്ക് ഒഴുക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ ജീവൻ നിന്റെ രക്തത്തിലാണ് അടങ്ങിയിരിക്കുന്നത്. ബൈബിൾ അങ്ങനെ തന്നെ പറയുന്നു. ക്രിസ്തുവിന്റെ ജീവൻ ഇപ്പോൾ ജീവിപ്പിക്കുന്ന ആത്മാവായി നിന്റെ ആത്മാവിൽ വന്നിരിക്കുന്നു. നിന്റെ ജീവനിൽ നീ ജീവിച്ചാൽ നിനക്ക് തകർച്ചയുണ്ട്, രോഗമുണ്ട്, കെടുതികളുണ്ട്, പ്രതിസന്ധികളുണ്ട്, അപകടങ്ങളുണ്ട്, അനർത്ഥങ്ങളുണ്ട്, സമയത്തിനു മുമ്പുള്ള മരണമുണ്ട്. എന്നാൽ ക്രിസ്തുവിന്റെ ജീവൻ നിന്നെ ഐശ്വര്യമായി ഈ ഭൂമിയിൽ ജീവിക്കുവാൻ അനുവദിക്കുന്നതാണ്. അതുകൊണ്ട് ഇത്ര ഉയർന്ന, വിജയകരമായ, ആനന്ദമുള്ള, സന്തോഷമുള്ള, സമൃദ്ധിയുള്ള, അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം കർത്താവ് ഒരുക്കി വെച്ചിരിക്കുമ്പോൾ നീ എന്തിന് വീണ്ടും ശാപത്തിന്റെ കീഴിൽ കിടക്കുന്നു? ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിനോട് ഒരു വാക്ക് പ്രാർത്ഥിക്കാമോ? ന്യായപ്രമാണത്തിന്റെ ശാപത്തിന്റെ കീഴിൽ കിടന്നിരുന്ന മുഴുവൻ മനുഷ്യവർഗത്തെയും വില കൊടുത്തു വാങ്ങേണ്ടവന് അവൻ ശപിക്കപ്പെട്ടവനായി കാൽവറിയിൽ മരിച്ചു. അതുകൊണ്ട് ആ പുനരുത്ഥാനത്തിന്റെ ജീവൻ അനുഭവിച്ച് അനുഗ്രഹിക്കപ്പെട്ടവരായി, ലോകരാജ്യങ്ങൾക്ക് ഒരു അനുഗ്രഹമായി, എല്ലാ മേഖലയിലും ആ അനുഗ്രഹം വെളിപ്പെടുന്നവരായി ശക്തിയോടെ മുന്നേറുവാൻ സ്വർഗ്ഗം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നു. നിങ്ങളിപ്പോൾ എവിടെ ഇരുന്നത് കേൾക്കുന്നുവെങ്കിലും ദൈവത്തോട് ഒരു വാക്ക് നിങ്ങളോട് പ്രാർത്ഥിക്കാമെങ്കിൽ പ്രാർത്ഥിക്കുന്ന സെക്കൻഡിൽ ദൈവശക്തി നിങ്ങളുടെ മേൽ വ്യാപരിപ്പ് അനുഭവിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലുള്ള അനുഭവങ്ങൾ, അനേകരുടെ ഫോൺ കോളുകൾ അത് വ്യക്തമായി എനിക്ക് നല്ല നിർണയം എൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. ഞാൻ പ്രസംഗിച്ച ദൈവത്തിന്റെ വചനം അവ ജീവനുള്ളതാണ്, അവ ശക്തിയുള്ളതാണ്. ക്രൂശിന്റെ മഹത്വം ഇപ്പോൾ നിങ്ങളുടെ മുറിക്കകത്തേക്ക് ഇറങ്ങി വരികയാണ്. ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, ഈ സമയം ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ മക്കളുമായി ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. ന്യായപ്രമാണത്തിന്റെ ശാപത്തിന്റെ കീഴിൽ പലവിധമാകുന്ന പ്രതിസന്ധിക്കകത്തപ്പെട്ട ജീവിതത്തിൽ ഞെരുക്കവും പ്രതിസന്ധിയും കഷ്ടവും അനുഭവിക്കുന്ന ഈ ജനത്തിനു വേണ്ടി അടിയൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ജനത്തിന്റെ കണ്ണ് ഇന്ന് പകൽ തുറക്കട്ടെ. അവരെ പ്രതിസന്ധികളുടെ നടുവിൽ അത്ഭുതം ചെയ്യുന്നവനായി കർത്താവ് ഇന്ന് പകൽ ശക്തിയോട് വെളിപ്പെട്ട് വരണവനായിട്ട് ഞങ്ങൾ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ശാരീരിക രോഗങ്ങൾ അനുഭവിക്കുന്നവരുടെ രോഗങ്ങൾക്കായി ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യം വ്യാപരിക്കട്ടെ. ശരീരത്തിൽ അവ പ്രത്യക്ഷമായി അനുഭവിക്കട്ടെ. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ അളവറ്റ ശക്തി ഇപ്പോൾ അവരുടെ മേൽ പകരണമേ. അങ്ങയുടെ അടിപ്പണരാൽ സൗഖ്യം വന്നിരിക്കുന്നു. കർത്താവേ, അങ്ങയുടെ വചനത്തിന്റെ നിവർത്തി, ക്രൂശിൽ വെളിപ്പെട്ട രോഗ സൗഖ്യം ഇപ്പോൾ ശരീരങ്ങൾ അനുഭവിക്കട്ടെ. കർത്താവേ, ജീവിതത്തിൽ തകർച്ചകളും കുടുംബത്തിൽ തകർച്ചകളും കുടുംബ ഛിദ്രങ്ങളും ഭിന്നതകളും ഒക്കെ അനുഭവിച്ച് ഇനി ജീവിതം വേണ്ട, ആത്മഹത്യ മാത്രം മതിയെന്ന് ചിന്തിച്ചുകൊണ്ട് ഈ വചനം ശ്രദ്ധിക്കുന്ന സകലർക്ക് വേണ്ടിയും ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ദൈവിക സമാധാനം അവരകത്ത് നിറയട്ടെ കർത്താവേ. യേശുവിന്റെ ജീവൻ അവരകത്തേക്ക് ഒഴുകട്ടെ കർത്താവേ. യേശുവിനെ കർത്താവേ എന്ന് ഏറ്റുപറയുവാൻ അവരെ അതരങ്ങൾക്ക് ബലം കൊടുക്കണമേ കർത്താവേ. സ്വർഗ്ഗം ഇപ്പോൾ ചെയ്യുന്നതിനായി സ്തോത്രം. കർത്താവരെ ഒരു അനുഗ്രഹമായി, ഒരു ഉയർച്ചയായി, കർത്താവരെ ജയത്തോടെ നടത്തുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തോത്രം. മുഴുവകത്തും ഞാൻ അർപ്പിക്കുന്നു. പ്രാർത്ഥനത്തിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ. പ്രാർത്ഥനയ്ക്കും കൗൺസിലിങ്ങുകൾക്കുമായി നിങ്ങൾ താല്പര്യപ്പെടുന്നുവെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളുമായി ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിശ്ചയമായും പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഏത് സമയത്ത് നിങ്ങളെ ശുശ്രൂഷിപ്പാൻ തയ്യാറായി നിൽക്കുന്ന ഒരു പ്രാർത്ഥന കൂട്ടം ഇതിൻ്റെ പുറകിലുണ്ട്. നിശ്ചയമായിട്ടും ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ഈ വരുന്ന ശനിയാഴ്ച മുതൽ മെയ് മാസം 17-ാം തീയതി മുതൽ 17, 18, 19 ദിവസങ്ങളിൽ തൃശ്ശൂരുള്ള ആമ്പല്ലൂരിടത്ത് കരുവാപ്പടിയിൽ വെച്ച് അനുഗ്രഹിക്കപ്പെട്ട അടുത്തൊരു ആത്മീയ സംഗമം നടക്കുന്നു. ജീവശബ്ദം 2014 എന്ന പേരിൽ നടത്തപ്പെടുന്ന ആത്മീയ സംഗമത്തിൽ കർത്താവ് ശക്തിയോടെ തലമുറ ഉപയോഗിക്കുന്ന കർത്തൃദാസന്മാരായ പാസ്റ്റർ നോബിൾ പി തോമസ്, പാസ്റ്റർ കെ ഒ തോമസ് എന്നിവരോടൊപ്പം കർത്താവ് അനുവദിച്ചാൽ ഞാനും ദൈവത്തിന്റെ വചനം ശുശ്രൂഷിക്കുന്നു. നിങ്ങൾ കടന്നു വരിക, സംബന്ധിക്കുക, അനുഗ്രഹം പ്രാപിക്കുക. അല്ല, കടന്നു വരാൻ കഴിയാത്തവർ ആ മീറ്റിങ്ങിനോട് പ്രാർത്ഥിക്കുക. സുവിശേഷം അധികം എത്തിയിട്ടില്ലാത്തൊരു ദേശമാണ്. കർത്താവ് ആ ദേശത്തെ സന്ദർശിക്കട്ടെ. വീണ്ടും കാണും വരെ കർത്താവ് തന്റെ ചിറകിന്റെ മറവിൽ നമ്മെ എല്ലാവരും മറക്കട്ടെ. ഗോഡ് ബ്ലെസ് യു.